ഹലോ ഗായ്സ്, ഹംഗ്രി ബീസ്റ്റിൻ്റെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ഹണി സംഭരണം, തേൻ സംഭരണത്തിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണുക, നിങ്ങൾ മനസ്സിലാക്കുക എങ്ങനെയാണ് നമ്മുടെ തേൻ സംഭരിക്കുന്നത് എന്നുള്ളത്. വെയിറ്റ് ലോസ് ആണ് ഒരു പ്രൈമറി ആയിട്ടുള്ള ആവശ്യം ആളുകൾ ഹണി കഴിക്കുന്നത്. പക്ഷെ അത് കഴിക്കേണ്ട രീതിക്ക് കഴിച്ചാലാണ് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുന്നത്. നമ്മൾ ഇവിടുന്ന് പോകുന്ന കസ്റ്റമേഴ്സിനടുത്ത് നമ്മൾ പറയുന്നത് ഹണി കഴിക്കുന്നത് വെറുതെ ഹണി കഴിച്ചു കഴിഞ്ഞാൽ ഡീഹൈഡ്രേഷൻ വരും, തടി കുറഞ്ഞു, നമ്മളൊന്നും നിർബന്ധമില്ല. പക്ഷെ വളരെ ചില ആളുകളിൽ നല്ലോണം തടി കുറയാറുണ്ട്. പക്ഷെ കഴിക്കുന്ന ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ള കഴിക്കുന്ന രീതി എന്ന് പറയുന്നത് ജീരകവെള്ളം. ജീരകവെള്ളം ഒരു ഒരു 20 ഡിഗ്രിക്ക് താഴെ ഹീറ്റുള്ള ജീരകവെള്ളം, ജീരകം ഇട്ട് തിളപ്പിക്കുകയാണ്. ആ വെള്ളത്തിൽ 1 സ്പൂൺ ഹണി ഒഴിക്കുക, 1/2 ലെമൺ സ്ക്വീസ് ചെയ്ത് എംപ്റ്റി സ്റ്റോക്കിൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് കഴിച്ച് അന്നത്തെ ദിവസം തുടങ്ങണം. അത് വളരെയധികം റിസൾട്ട് ഉണ്ടാകും. ഒരുപാട് പേര് അത് നല്ല റിസൾട്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഫാറ്റ് അടിഞ്ഞു കൊടുക്കുന്നത് നമ്മുടെ വയറിൻ്റെ ഭാഗമാണ്. അപ്പോൾ അവിടെ ആ ഫാറ്റാണ് ഏറ്റവും അധികം പോകുന്നത്. അത് വളരെ ശാസ്ത്രീയമായിട്ടും വളരെ ഈ ഹെൽത്ത് ന്യൂട്രീഷൻസ് ഡയറ്റീഷ്യൻസ് എല്ലാവരും ഇപ്പോൾ അത് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ജീരകവെള്ളത്തിൽ ഹണിയും ലെമൺ കോമ്പിനേഷൻസ് നല്ലതാണ്. അപ്പോൾ ഗൈസ്, ഇൻപ്യൂരിറ്റി ടെസ്റ്റ് ആണ് നമുക്ക്. ഇപ്പോൾ നമ്മൾ മേടിച്ചേക്കുന്ന തേനിൽ ശുദ്ധമാണോ അല്ലയോ എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇത് ബി വാക്സ് ആണ്, ഇത് ഞാൻ മേടിച്ചതാണ്. ഓക്കെ, ഇതൊരു ഇംപ്യൂർ ഹണിയാണ്. ഇതിനകത്ത് ഷുഗർ ചേർത്തിട്ടുണ്ട്. അത് ടെസ്റ്റിന് വേണ്ടി മാത്രമായിട്ട് ഒരു ഹണിയാണ്. ഇത് നമ്മുടെ പ്യുവർ ഹണി. അപ്പോൾ ഇത് പൊട്ടിക്കണമെന്നില്ലെങ്കിൽ നമ്മൾ സാമ്പിൾ അല്ല പൊടിച്ചോ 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 പൊട്ടി ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് ലൈവായിട്ട് കാണാമല്ലോ. ബാച്ച് നമ്പർ വെച്ച് നമുക്ക് അവർക്ക് ക്രോസ് ചെക്ക് ചെയ്യാം എവിടെ വേണമെങ്കിൽ ക്രോസ് ചെക്ക് ചെയ്യാവുന്നതാണ്. തേൻ എന്ന് പറയുമ്പോഴേ ആൾക്കാർക്കൊരു വിശ്വാസക്കുറവാണ്. ഓക്കെ, ശരി. ഇത് പ്യുവർ ഹണിയാണ്. ഇത് നമ്മൾ ഒരു വെള്ളത്തിൽ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വെള്ളത്തിലേക്ക് ഒഴിക്കുക. ഒഴിച്ച് കഴിയുമ്പോൾ നേരെ അടിയിലേക്ക് പോകുന്നുണ്ടാവും, ഇതുപോലെ അടിയിൽ അങ്ങനെ കിടക്കും. ആ വെള്ളത്തിന് യാതൊരു കളറും വ്യത്യാസവും ഉണ്ടാവില്ല. ഇത് പ്യുവർ ഹണിയുടെ ഒരു ലക്ഷണമാണ്. ഇത് നമ്മൾ ഉയർത്തി കഴിഞ്ഞാൽ എത്ര കാലം വെച്ചാലും ഇങ്ങനെ ഇരിക്കും. നമ്മൾ മിക്സ് ചെയ്യാതെ ഹണി ഒരിക്കലും ആ വെള്ളത്തിൽ ഹണി ഒഴിച്ചിരിക്കുന്നുണ്ട്. ആ ഹണിയുടെ മുകളിലാണ് ആ വെള്ളം ഉണ്ടാവുക. ഒരിക്കലും ഹണിയായിട്ട് ഇളകില്ല. അപ്പൊ ആ വെള്ളം എപ്പോഴും മുകളിലായിട്ട് നിൽക്കും. സപ്പോസ് ഇതിൽ ശർക്കര കലക്കിയിട്ടുണ്ടെങ്കിൽ ശർക്കരയുടെ അംശം, അതായത് ശർക്കരയുടെ ആ ഒരു കളറ് ഈ വെള്ളത്തിൽ മെല്ലെ മെല്ലെ കലർന്ന് കലർന്ന് വരും. അതാണ് ആ ഇംപ്യൂർ ഹണിയുടെ ലക്ഷണം. എന്ത് ഇമ്പ്യൂരിറ്റീസും ഹണിയിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ ആ ഇമ്പ്യൂരിറ്റി മെല്ലെ മെല്ലെ വെള്ളത്തിലേക്ക് കലർന്ന് കലർന്ന് വരുന്നത് കാണാം. പഞ്ചസാര പഞ്ചസാര. അപ്പോൾ ആ വെള്ളത്തിൻ്റെ കളർ മാറുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചുള്ള അതിൽ എന്തോ മായങ്ങൾ ചേർത്തിട്ടുണ്ട്. അല്ല, താഴെ സെറ്റിൽ ചെയ്ത് കിടക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നല്ല ഹണിയാണ്, ശുദ്ധമായ തേങ്ങ. അതാണ് അതിൻ്റെ ലക്ഷണം. ഓക്കെ, നമ്മൾ പൊതുവിൽ ഇപ്പോൾ കണ്ടിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ വഴിയിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ബംഗാളിച്ച് നേപ്പാളിച്ച് അങ്ങനെയുള്ള ആളുകൾ ഒരു വീട്ടിൽ വന്ന് കൂടുന്ന പെരുന്തേനീച്ച അത് വെട്ടി മാറ്റി ബക്കറ്റ് കണക്കിന് തേൻ ആളുകൾ വിശ്വസിക്കും. കാരണം ഇത് എടുക്കുന്ന സമയത്ത് ആരുണ്ടാവില്ല, നമ്മൾ ആരും കാണില്ല. ഈച്ച പറക്കും, ഈച്ച കുത്തും, എല്ലാവരും മാറിപ്പോകുന്നുണ്ട്. ഇത് തട്ടി ഇത് ബക്കറ്റിൽ ഇട്ടിട്ട് കൊണ്ടുവരുന്നത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഇതെങ്ങനെ സംഭവിക്കുന്നത് വെച്ചാൽ, അവരുടെ കയ്യിൽ പോളിത്തീൻ പാക്കിൽ പഞ്ചസാര പാനിയില്ല, ഇത് വേറെ ചിലപ്പോൾ ലോ ഹണിയായിരിക്കും, അതാണ് ഉണ്ടാകുന്നത്. ഇവരിത് വെട്ടിമാറ്റി ഇത് മുഴുവൻ പൊട്ടി അതിൻ്റെ മുകളിൽ ഒഴിക്കും. അങ്ങനെ ബക്കറ്റ് നിറയ്ക്കും. ബക്കറ്റ് നിറച്ചതിന് ശേഷമാണ് മറ്റുള്ളവരുടെ മുന്നിൽ വരുന്നത്. നമ്മൾ നോക്കുമ്പോൾ ആ അട കഴിഞ്ഞാണ് നമുക്ക് തേൻ തരുന്നത്. 100% ഫേക്കാണ്. കാരണം ഞാൻ ഈ കൂട് മാറ്റി കൊടുക്കുന്ന ആളാണ്. വീടുകളിൽ വന്ന് കൂടുന്ന തേനീച്ച കൂട് മാറ്റി കൊടുക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ഏകദേശം 500-ലധികം കൂടുകൾ നിങ്ങൾ മാറ്റി കൊടുക്കുന്നുണ്ട് എറണാകുളം ജില്ലയിൽ. ഈ മാറ്റി കൊടുത്ത കൂടിൽ എനിക്ക് 100 ഗ്രാം തേൻ കൂടുതൽ നമുക്ക് കിട്ടിയിട്ടില്ല. സത്യസന്ധമായിട്ടുള്ള കാര്യം. അത് വെറും മണ്ടത്തിലാണ് ആളുകൾ നമുക്ക് പറയും. വലിയ അട കാണിച്ച് അതിനകത്ത് ഈച്ചയും മുട്ടകളൊക്കെ കാണിച്ചിട്ട് നമ്മളോട് പറയും നല്ല ശുദ്ധമായ തേനാണ് പറയും. നമ്മളത് കണ്ണടച്ച് വാങ്ങുകയും ചെയ്യും. സത്യമായ നല്ല ഹണി ആയിരിക്കില്ല. ചിലപ്പോൾ ഹണി തന്നെ ആയിരിക്കും, ലോ ക്ലാസ് ഹണി ആയിരിക്കും, ചിലപ്പോൾ പഞ്ചസാര പാനി ആയിരിക്കും. തട്ടിപ്പാണത്, യാതൊരു കാരണവശാലും വാങ്ങിക്കാനും പറയും. ഇത് നമ്മൾ ഇവിടെ ഡിസ്റ്റിൽ ചെയ്യുന്നുണ്ടോ? ഇവിടെ ചെയ്ത് തുടങ്ങിയിട്ടില്ല, ഇൻസ്റ്റലേഷൻ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതിന് കുറച്ച് മോട്ടർ ഉണ്ട്, ഫിൽറ്റർ കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. ഇത് നമ്മൾ ഫിൽറ്റർ ചെയ്ത് ബോട്ടിൽ ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ
ഈ ഹണി എപ്പോഴും ഒരു നമ്മൾ റോ ലെവലിൽ കിട്ടുകയാണെങ്കിൽ അതിൽ ഒരുപാട് ഇംപ്യൂരിറ്റീസ് ഉണ്ടാവും. പ്രൈമറിലി അതിൽ പ്രോട്ടീൻ, അതായത് ഈ പോളൻ ഉണ്ട്, പോളന്റെ അംശം ഉണ്ടാവും, അല്ലെങ്കിൽ അടയുടെ അംശങ്ങളുണ്ടാവും, മുട്ട തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ചില സമയങ്ങളിൽ റാണി ഈ സൂപ്പർ ചേമ്പറിൽ ചേമ്പറിൽ വന്ന് എഗ് ചെയ്യും. അപ്പോൾ അത് ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവും. ചിലപ്പോൾ അത് ഈ വളരെ സ്പീഡിൽ എടുക്കുന്ന കർഷകനെ ശ്രദ്ധിക്കാൻ പറ്റിക്കൊള്ളൂ. അപ്പോൾ എക്സ്ട്രാക്ടറിൽ മുട്ടയുടെ അംശങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ വരുമ്പോൾ നമ്മൾ അത് കുറേ കാലം ഇരുന്നു കഴിഞ്ഞാൽ ഹണി വല്ലാതെ കുളിച്ചു പോകും, കൺസ്യൂമബിൾ ആകും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളതിനെ പ്യൂരിഫൈ ചെയ്യണം. പ്യൂരിഫൈ ചെയ്യണം, ചെറിയ പെർസെൻറ്റേജ് നമ്മൾ ഹീറ്റ് ചെയ്യണം. ഹീറ്റ് ചെയ്ത് രണ്ട് അജിറ്റേറ്റർ ഉണ്ട്, അജിറ്റേറ്റർ വെച്ച് റൊട്ടേറ്റ് ചെയ്ത് ഈ മെഷീനിലാണ് ആദ്യത്തെ പ്രോസസ്സിങ് പാട്ട് നടക്കുന്നത്. അജിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ഈ ഇംപ്യൂരിറ്റീസ് മുഴുവൻ മുകളിൽ വരും. മാനുവലി കുറേ കോരി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ നമ്മൾ അവിടെ ഇതിനെ പമ്പ് ചെയ്ത് അവിടെ ഡ്രോപ്പ് ആയി ഡ്രോപ്പായിട്ട് താഴേക്ക് വരും. ആ ഡ്രോപ്പായി ഡ്രോപ്പ് വരുന്ന ഹണിയെ പെട്ടെന്ന് നമ്മൾ കൂൾ ചെയ്യും. കൂൾ ചെയ്യുമ്പോൾ അത് ഇവാപറേഷൻസ് ഉണ്ടാകുമ്പോൾ ആ വെള്ളത്തിൽ നമ്മൾ സക്ഷൻ യൂസ് ചെയ്ത് വലിച്ച് വേറെ ചെമ്പറിലേക്ക് വരും. അങ്ങനെയാണ് ജലാംശം റിഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ കൺസിസ്റ്റൻസി, അതിൻ്റെ തിക്നെസ് ഉണ്ടല്ലോ, അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബബായ് ഫ്രം ഹംഗ്രി ബീസ്റ്റ്.